മരിച്ചുപോയതുകൊണ്ട് സിബിഐക്ക് ഇപ്പോൾ മട്ടുമ്മലച്ചന്റെ പേര് പറയാൻ തടസ്സമില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, മട്ടുമ്മലച്ചനെ ഞങ്ങൾക്കറിയാം, അദ്ദേഹത്തെ കൊള്ളയടിച്ചിട്ട് എന്ത് കിട്ടാനാണ്? അച്ഛന്മാരെ കൊള്ളയടിച്ച് എന്ത് കിട്ടാൻ? വലിയ സമ്പത്തോ അല്ലെങ്കിൽ സ്വർണ ശേഖരമോ ഉള്ളവരെ കൊള്ളയടിച്ചാൽ വല്ലതും കിട്ടും? കൊള്ളയടിക്കുക എന്നുള്ള പദം സി ബി ഐ തിരുത്തണം. കൊല ചെയ്യുവാൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് സത്യത്തിലൂടെ പറയേണ്ടത്. ഇപ്പോൾ മട്ടുമ്മലച്ചനെ കൊല ചെയ്യുവാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ പെരുമ്പാവൂർ ടി എം വർഗീസിൻ്റെ കൊലപാതകവും മട്ടുമ്മലച്ചനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണം. അങ്കമാലി ഭദ്രാസനത്തിൽപ്പെട്ട പെരുമ്പാവൂർ സൂലോക്കപ്പള്ളി ഇടവകക്കാരനാണ്, മാനേജിംഗ് കമ്മിറ്റി മെമ്പർ കൂടിയായിരുന്ന, നല്ലൊരു സുവിശേഷ പ്രസംഗികനായിരുന്ന ശ്രീ ടി എം വർഗീസ്. മട്ടുമ്മലച്ചൻ കണ്ടനാട് ഭദ്രാസനത്തിൽ കണ്ടനാട് പള്ളിയിലെ വികാരിയാണ്. കണ്ടനാട് പള്ളിയിലെ വികാരിയായിരിക്കുന്ന മട്ടുമ്മലച്ചനെ ടി എം വർഗീസിന്റെ കൊലപാതകത്തോട് ബന്ധപ്പെടുത്തി കൊലപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ അതിൻ്റെ ബന്ധമെന്താണെന്ന് നാം ആലോചിക്കണം. ഒരു ബന്ധമേ ഉള്ളൂ, മട്ടുമ്മലച്ചൻ്റെ ഇടവകക്കാരനാണ്, പാത്രിയാർക്കീസ് കക്ഷിയുടെ സഭാ സെക്രട്ടറിയായിരിക്കുന്ന ശ്രീ തമ്പു തുകലൻ. അങ്ങനെയെങ്കിൽ മട്ടുമ്മലച്ചനെ വകവരുത്തുവാൻ ആലോചന ഉണ്ടായത് ഏത് തലത്തിൽ കൂടി ആയിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാം. മട്ടുമ്മലച്ചൻ്റെ പ്രത്യേകമായിരിക്കുന്ന കഴിവ് കൊണ്ട് കണ്ടനാട് പള്ളിയിൽ പിടിച്ചു നിന്നതുകൊണ്ടും സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൽ പിടിച്ചു നിന്നതുകൊണ്ടും തമ്പു തുകലിന് അദ്ദേഹം ജീവിച്ചിരിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല എന്നുള്ള ചിന്ത നിശ്ചയമായി ഉണ്ടായിക്കാണും. ഏതായാലും വാടക ഗുണ്ടകളെ ഏർപ്പെടുത്തുന്നതല്ലേ, ഞാനൊരു കാര്യം ഇവിടെ തുറന്നു പറയട്ടെ. 1977 കാലഘട്ടത്തിൽ പറവൂർക്കാരനായ ഒരു മുസ്ലിമിനെ ഒരു വാടക ഗുണ്ടയെ ഏർപ്പെടുത്തി പാവപ്പെട്ട എന്നെ ആക്രമിക്കുവാൻ ക്രമീകരണങ്ങൾ ചെയ്ത കാര്യം ഞാൻ രഹസ്യമായി അറിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ ആക്രമിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ പല പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നെങ്കിലും ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല. ഏറ്റവും അവസാനം എന്തുണ്ടായി? ഓർത്തഡോക്സ് പക്ഷത്തുള്ള പുത്തംകുരിശ് ഇടവകയിൽപ്പെട്ട കുഴിയേലിൽ പൗലൂസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഓർത്തഡോക്സുകാരനാണെന്ന് മാത്രമേ ഉള്ളൂ, വടവുകോട്ടിൽ അദ്ദേഹത്തിന് റേഷൻ കടയുണ്ട്. ആ റേഷൻ കട രാവിലെ തുറക്കുമ്പോൾ ഈ പൗലൂസ് ചേട്ടൻ്റെ പുറത്തേക്ക് രണ്ടിടി വെച്ച് കൊടുത്തിട്ട് ഈ കാശ് വാങ്ങിയ ഗുണ്ട ഓടി രക്ഷപ്പെട്ടു. ഇടയനാലച്ചൻ അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു, കാരണം 500 രൂപയ്ക്കുള്ള ഇടി അവിടെ ചെലവായി. 500 രൂപയാണ് അദ്ദേഹത്തിന് കൊടുത്തതെന്നാണ് ഞാൻ അറിയുന്നത്. ഇത് 76-ലാണ്. അത് വളരെ സത്യമായ കാര്യമാണ്, ഞാൻ എൻ്റെ വിശദവിവരങ്ങളിൽ കടക്കുന്നില്ല. എതിരാളികളെ വകവരുത്തുന്ന തന്ത്രമാണ് പാത്രിയാർക്കീസും കക്ഷിയും എന്നും സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നാം അറിയണം. പ്രിയപ്പെട്ടവരെ, ഇനി സി ബി ഐയുടെ പക്കൽ നിന്ന് നമുക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന അന്വേഷണത്തിൻ്റെ റിസൾട്ട് എന്താണ്? ആദ്യം സി ബി ഐയുടെ അന്വേഷണം ശരിയായ ദിശയിലായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയിരുന്നു. അതിൽ സി ബി ഐ ഉള്ളതായ നമ്മുടെ ആദരവ് പല പ്രാവശ്യം ആവർത്തിച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മദ്രാസിലുള്ള സുന്ദർ ബേൽ എന്ന് പറയുന്ന ഒരു ഓഫീസറാണ് ഈ കേസ് അന്വേഷിക്കുന്നതിൻ്റെ ചുമതലയുള്ളയാള്. അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നിടത്തോളം അദ്ദേഹം നിഷ്പക്ഷവാനാണ്, നീതി നടത്തുന്നവനാണ്, നിർഭയനാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ കേസിൽ സി ബി ഐ ശരിയായ നിലപാട്, ഉറച്ച നിലപാട് എടുക്കുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടാം പ്രതിയായ സിമന്റ് ജോയിയെ അറസ്റ്റ് ചെയ്ത സി ബി ഐ ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നാം വളരെയധികം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ കോടതിയിലെ ചാർജ് ഷീറ്റ് കൊടുക്കുകയും ചെയ്തു. കോടതി തന്നെ അതിൻ്റെ കാരണം ആരാഞ്ഞപ്പോൾ സി ബി ഐ പറഞ്ഞത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, തെക്കേക്കര അച്ഛൻ കേസ് അന്വേഷണത്തിൽ ഞങ്ങളോട് വളരെയധികം സഹകരിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റൊന്ന്, ഒരു വൈദികനെ അറസ്റ്റ് ചെയ്ത് വെറുതെ സെൻസിറ്റീവ് ആക്കണ്ടല്ലോ എന്ന് തീരുമാനിച്ചു. സി ബി ഐയുടെ
ഈ നിലപാടിൻ്റെ ആത്മാർത്ഥത നാം അന്വേഷിക്കേണ്ടതാണ്. ഈ രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിമാരെ, ഈ രാജ്യത്തെ മുൻ മുഖ്യമന്ത്രിമാരെ, ഈ രാജ്യത്തെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ, സാമുദായിക മത നേതാക്കളെ, എനിക്ക് പറയുന്നത് നിങ്ങൾ ആലോചിക്കാൻ വേണ്ടിയാണ്. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അറസ്റ്റ് ചെയ്യുവാനും അവരുടെ പേരിൽ നടപടിയെടുക്കുവാനും ഈ സി ബി ഐക്ക് അന്ന് സെൻസിറ്റിവിറ്റി തോന്നിയില്ല. തെക്കേക്കര അച്ഛൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇതുണ്ടായത് എന്ന് നാം ഓർക്കണം. നാം ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കണം. ഇന്നലെ ഞാൻ ഒരു പുസ്തകം വായിക്കുകയുണ്ടായി. ശ്രീ ബാബു പോൾ എഴുതിയ, ഐ എ എസുകാരൻ ബാബു പോൾ എഴുതിയ കഥ ഇതുവരെ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഈ പുസ്തകം. ബാബു പോളിന് എല്ലാവർക്കും അറിയാമല്ലോ. ബാബു പോൾ എഴുതിയ പുസ്തകമാണ് കഥ ഇതുവരെ. ആ പുസ്തകത്തിൻ്റെ 34 അധ്യായത്തിൽ 136 പേജിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ പേജും അധ്യായവും കൊണ്ടുപോകാം, അതുകൊണ്ട് ഞാൻ പറയുന്നത്, എഴുതിയിരിക്കുന്ന ഒരു പാരഗ്രാഫ്, അതിൻ്റെ ചുരുക്കം ഇതാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറയുന്നു, ഞാൻ ഐ എ എസ് പാസ്